നമസ്കാരം. വിഷയം മരണമാകുമ്പോൾ അത് എല്ലാത്തിൻ്റെയും അന്ത്യം എന്നുള്ള വിചാരമാണ് മിക്കവർക്കുമുള്ളത്. ശാരീരിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നിലയ്ക്കുന്ന അവസ്ഥ അത് ഏറെക്കുറെ സത്യവുമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും മരണത്തോടെ നിലയ്ക്കുന്നില്ല എന്നതാണ് തെളിയിക്കപ്പെട്ട മറ്റൊരു വസ്തുത. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് മൃതശരീരത്തിൽ നടക്കുന്നത്. മരണശേഷം ശരീരത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മരണശേഷം മുടിയും നഖവും വളരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. തികച്ചും സാങ്കേതികമായ വസ്തുതയാണ് ഇതിന് പിന്നിലുള്ളത്. യഥാർത്ഥത്തിൽ ശരീരം പുതുതായി നഖങ്ങളുടെയും മുടിയുടെയും കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എങ്കിൽ കൂടിയും നഖവും മുടിയും മരണശേഷവും വളരുന്നു. മരണശേഷം ചർമ്മം വരണ്ടതാവുകയും പിന്നോട്ട് തള്ളപ്പെടുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി മുടിക്കും നഖങ്ങൾക്കും നീളം വർദ്ധിക്കുന്നതായി അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ ഡോക്ടർമാർ ഒരു വ്യക്തി മരണപ്പെട്ടതായി വിധിയെഴുതിയ ശേഷം ഏതാനും മിനിറ്റുകൾ കൂടി അവരുടെ തലച്ചോർ പ്രവർത്തിക്കുന്നുണ്ടാവും എന്നതാണ് വസ്തുത. തലയിലെ കോശങ്ങൾ ആ സമയം അത്രയും ജീവൻ നിലനിർത്താനുള്ള ഓക്സിജനും പോഷകങ്ങളും തേടി അലയുകയാവും. ഈ അലച്ചിലിനിടയിൽ ഹൃദയം വീണ്ടും പ്രവർത്തനക്ഷമമായാൽ പോലും പരിഹരിക്കാനാവാത്ത വിധത്തിലുള്ള കേടുപാടുകൾ ബ്രെയിനിൻ്റെ കോശങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകും. വളരെയേറെ പ്രധാനപ്പെട്ട ആ നിമിഷങ്ങളുടെ ദൈർഘ്യം കൃത്യമായ മരുന്നുകളുടെ സഹായത്താൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഡോക്ടർമാർക്ക് വ്യക്തികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യത ലഭിച്ചേക്കാം. അതുപോലെ മൂത്രവിസർജനം സ്വമേധിയാ നടക്കുന്ന പ്രവർത്തനം ആണെന്നാണ് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. നമ്മൾ ഈ കാര്യത്തെപ്പറ്റി ഒരിക്കലും ചിന്തിക്കുന്നതേയില്ല. ശ്വസനവും ഹൃദയമെടുപ്പും നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഒരു പ്രത്യേക ഭാഗം തന്നെയാണ് മലമൂത്രവിസർജനത്തെയും നിയന്ത്രിക്കുന്നത്. അതിനാലാണ് ഒരു സാധാരണ വ്യക്തി അപേക്ഷിച്ച് മദ്യപിച്ച ഒരു വ്യക്തി കൂടുതലായി മൂത്രമൊഴിക്കുന്നത്. മരണത്തിന് ശേഷം ശരീരത്തിൽ ഉണ്ടാകുന്ന മരവിപ്പ് പേശികളെ ദൃഢമാക്കുമെങ്കിലും അത് മണിക്കൂറുകൾ കഴിഞ്ഞേ സംഭവിക്കുകയുള്ളൂ. തന്മൂലം മരണം നടന്നു കഴിഞ്ഞതിന് ശേഷം മൂത്രവിസർജനത്തിനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ മൃതശരീരത്തിൽ നിന്ന് വ്യത്യസ്ത ശബ്ദങ്ങൾ നാം കേൾക്കാറുണ്ട്. നമ്മുടെ ശരീരം പലതരം വാദങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ശരീരം അഴുകാൻ തുടങ്ങുമ്പോൾ കൂടുതലായി ഗ്യാസ് ഉൽപ്പാദിക്കപ്പെടുന്നു. നമ്മുടെ ശരീരത്തിനകത്താണ് ബാക്ടീരിയകൾ അധികവും വസിക്കുന്നത്. അതിനാൽ തന്നെ ഗ്യാസ് അധികവും ഉണ്ടാകുന്നത് ശരീരത്തിനകത്താണ്. അത് പല വഴികളിലൂടെ പുറത്തു പോകുന്നു. അതിലൊരു വഴി വിൻപൈപ്പിലൂടെയാണ്. മരണത്തിന് ശേഷമുള്ള മരവിപ്പ് പേശികളെ ദൃഢമാക്കുന്നതിനാൽ വായു പുറത്തു പോകുമ്പോൾ മൃതശരീരത്തിൽ നിന്നും വ്യത്യസ്ത ശബ്ദങ്ങളുണ്ടാകുന്നു. അതിനാൽ തേങ്ങലുകളായും ഞരക്കങ്ങളുമായൊക്കെ തോന്നുന്ന ഈ ശബ്ദങ്ങൾ കേട്ടാൽ ഇനി പേടിക്കേണ്ട കാര്യമില്ല. ന്യൂസ് ഡെസ്ക്, തത്വമയി.